Kidophone. ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നിങ്ങൾ എല്ലാവരും എല്ലാ ലെറ്റർ സൗണ്ട്സ് പഠിക്കുന്നുണ്ടോ? ഇതെന്താ പെട്ട കളർ ഓറഞ്ച് ആയല്ലേ? അതെന്തായിരിക്കും ഓറഞ്ച് ആവാൻ കാരണം? ലാസ്റ്റ് വീക്ക് we learned the letter O. ഓറഞ്ച്. ഇന്നപ്പം നമ്മൾ ഏത് ലെറ്റർ ആയിരിക്കും പഠിക്കണേ? ലെറ്റർ പി. There was a forest. എന്തായിരുന്നു ഉണ്ടായിരുന്നേ? ഒരു കാടുണ്ടായിരുന്നു. ആ കാട്ടില് there lived a pig. ആര് താമസിച്ചിരുന്നു? pig. പിഗ്ഗി എന്നായിരുന്നു നമ്മുടെ പിഗിന്റെ പേര്. എന്തായിരുന്നു പേര്? പിഗ്ഗി. The day was so special. എന്തായിരുന്നു സ്പെഷ്യാലിറ്റി എന്നറിയോ? It was his birthday. It was his birthday. Hooray! അവിടെ പിഗിന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി, ബാക്കിയുള്ള അനിമൽസ് എല്ലാവരും കൂടി decided to celebrate his birthday. അങ്ങനെ നമ്മുടെ പിഗിന് വേണ്ടി ഒരു പാർട്ടി കൊടുക്കാൻ അവർ തീരുമാനിച്ചു. എന്ത് കൊടുക്കാൻ? പാർട്ടി. അപ്പൊ നമ്മുടെ പിഗിന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാന്ന് അറിയണ്ടേ? പിഗിന്റെ ഫ്രണ്ട്സിന്റെ പേരാണ് പിന്നെയോ നമ്മുടെ പിഗിന്റെ ഫ്രണ്ട്സിനെ കണ്ടോ? എത്ര ഫ്രണ്ട്സ് ഉണ്ടല്ലേ? അങ്ങനെ പാർട്ടി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി സമയമായി. ആ പാർട്ടി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി യമ്മി ഫുഡ്സ് എത്തി. എന്തെത്തി? യമ്മി ഫുഡ്സ്. പംകിൻ ജ്യൂസ്, പൊട്ടാറ്റോ ചിപ്സ്, പിന്നെയോ പിസ്സ. പക്ഷേ ഈ പാർട്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്നറിയോ? പിഗ് കേക്ക്. പിഗിന്റെ ഷേപ്പില് ഒരു പിങ്ക് കളർ കേക്ക് ആണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്കപ്പോ കട്ട് ചെയ്യാം. Puff out the candles on the pig cake. എങ്ങനെ? Puff out the candles on the pig cake. അങ്ങനെ today we learn the letter P. P make the sound. എങ്ങനെയാ?